നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മലയാള സിനിമയിലെ വിഷ്വൽസ് ആണ് എന്ന് പറഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കും? പക്ഷേ വിശ്വസിക്കണം, ഇതെല്ലാം ഒരു മലയാള സിനിമയിലെ വിഷ്വൽസ് ആണ്. സിനിമ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഗഗനചാരി എന്നാണ് സിനിമയുടെ പേര്. മലയാളത്തിൽ അരുൺ ചന്തു ഡയറക്റ്റ് ചെയ്ത ഒരു സിനിമയാണിത്. ഈ വർഷം റിലീസായിട്ടുണ്ട്. റിലീസായി തിയേറ്ററിൽ വലിയൊരു വിജയമായില്ലെങ്കിൽ പോലും ഒരുപാട് പ്രേക്ഷക പ്രശംസ ഏറ്റുവാങ്ങിയ ഒരു സിനിമയാണ് ഗഗനചാരി. നമുക്ക് സിനിമയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. 2040 പശ്ചാത്തലത്തിൽ കേരളത്തിൽ നടക്കുന്ന ഒരു കഥയാണ് സിനിമ നമുക്ക് മുന്നിൽ കാണിക്കുന്നത്. ഏലിയൻസിൻ്റെ വരവും ഇന്ധന വിലവർധനയും അതോടൊപ്പം ഇന്ധനം നിരോധിക്കലും ഇൻ്റർനെറ്റ് നിരോധനം, AI നിരോധനം, അങ്ങനെ എന്തൊക്കെയായിരിക്കും 2040 ഇവിടെ നടക്കാൻ സാധ്യതയുള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മൾക്ക് കാണിച്ചു തരുന്ന ഒരു ഫാൻറ്റസി മോക്കുമെൻ്ററി ടൈപ്പ് സിനിമയാണ് ഗഗനചാരി. അത് VFX സൈഡ് ആയിക്കോട്ടെ, മ്യൂസിക് സൈഡ് ആയിക്കോട്ടെ, അഭിനേതാക്കളുടെ അഭിനയമായിക്കോട്ടെ, ഏതൊരു സൈഡ് എടുത്താലും വളരെ മികച്ച രീതിയിൽ സിനിമയ്ക്ക് അതെല്ലാം നമ്മളുമായിട്ട് കണക്റ്റഡ് ആവുന്ന രീതിയിൽ കൺവേ ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് സിനിമയിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ വിജയങ്ങളിലൊന്ന്. ഈ കാണിക്കുന്ന വിഷ്വൽ സൈഡും അതേപോലെ മ്യൂസിക്, അവരുണ്ടാക്കിയെടുക്കുന്ന കഥ, പശ്ചാത്തലം, ഇതെല്ലാം നമുക്ക് വളരെ ബിലീവായിട്ട് ട്രസ്റ്റബിളായിട്ട് തോന്നുന്നു എന്ന് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം. അതേപോലെ ഇവരുണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പശ്ചാത്തലം പറയാതിരിക്കാൻ വയ്യ, അത്ര ഗംഭീരമായിരുന്നു. സിനിമയുടെ തുടക്കത്തിലെ ഒരു അരമണിക്കൂർ അതിൻ്റേതായിട്ടുള്ള ഒരു വേൾഡ് ബിൽഡിംഗ് ആയിരുന്നു. ആ ഒരു ലോകം നമുക്ക് മുന്നിലേക്ക് കാണിച്ചു തരിക എന്നതായിരുന്നു ഫസ്റ്റ് കടമ്പ. അതിൽ സംവിധായകൻ വിജയിച്ചിട്ടുണ്ട്. വളരെ മികച്ച രീതിയിൽ തന്നെ ആ ഒരു വേൾഡ് നമുക്ക് മുന്നിലേക്ക് കാട്ടിത്തരാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. അതേപോലെ ആ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ കഥയിലേക്ക് വരുമ്പോഴാണ് കുറച്ച് ലാഗ് അവിടെ ഇവിടെയായിട്ട് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അതൊന്നും സിനിമയെ നമ്മൾ കാര്യമായിട്ട് ബാധിക്കുന്നില്ല. ആ ഒരു ഒഴുക്കിൽ നമ്മളിരുന്ന് കണ്ട് ആസ്വദിച്ചു പോകുന്നു. രണ്ട് ചെറുപ്പക്കാർക്കിടയിലേക്ക് ഒരു ഏലിയൻ മനുഷ്യരൂപത്തിൽ വരുന്നതും അവരുമായിട്ട് അത് വളരെ ഫ്രണ്ട്ലി ആവുന്നതും അവർക്ക് അതിനോടൊരു ഇഷ്ടം തോന്നുന്നതുമൊക്കെയാണ് സിനിമയുടെ പ്രധാന കഥ. പക്ഷേ എന്നിരുന്നാൽ കൂടി അതിനുമപ്പുറം ഒരു വലിയ ലോകം ബിൽഡ് ചെയ്തെടുക്കുക, അവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണിച്ചു തരിക, അതെല്ലാം കറക്റ്റായിട്ട് നമുക്ക് മുന്നിലേക്ക് എത്തിക്കുക എന്നതിലാണ് സിനിമ വിജയിക്കുന്നത്. ഇത്രയും മികച്ച വിഷ്വൽസ് നമ്മൾ ഇതിനു മുന്നേ ഒരു മലയാള സിനിമയിൽ കണ്ടിട്ട് കൂടിയില്ല. അത്ര മികച്ചതായിരുന്നു ഇതിലെ വിഷ്വൽസ് എല്ലാം തന്നെ. VFXും എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. അതേപോലെ വളരെ കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ. ഗോകുൽ സുരേഷ്, അജു വർഗീസ്, ഗണേഷ് കുമാർ, അനാർക്കലി മരക്കാർ, അങ്ങനെ വളരെ കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂവെങ്കിൽ പോലും ആ ഉള്ള അത്രയും ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് നല്ല രീതിയിൽ സിനിമ നമ്മളുമായിട്ട് കോമഡി ആയാലും അതേപോലെ ഇമോഷണൽ ആയാലും ഏതൊരു രംഗവും നമ്മൾക്ക് മുന്നിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നതാണ് ഡയറക്ടറുടെ ബ്രില്യൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിലെ AI ക്യാരക്ടർ, രാഘവൻ എന്ന് പേരിട്ടിരിക്കുന്ന ആ ഒരു AI ക്യാരക്ടറിന് വരെ നല്ല രീതിയിൽ ഹ്യൂമർ വർക്കൗട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. വളരെ മിനിമം ബഡ്ജറ്റിൽ നിന്ന് ഇത്രയും മികച്ച ഒരു ഔട്ട്പുട്ട് തരാൻ വേണ്ടിയിട്ട് സംവിധായകന് സാധിക്കുന്നു. അജു വർഗീസിൻ്റെയും ഗോകുൽ സുരേഷിൻ്റെയും കോമഡികൾ ചില സ്ഥലത്ത് വളരെ മികച്ചതായിരുന്നെങ്കിലും ചില സ്ഥലത്ത് അതൊന്നും അത്ര വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. ആ ഒരു ഒഴുക്കിൽ ചെറിയ ചെറിയ ഹ്യൂമറുകളും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ ആസ്വാദനത്തിന് സഹായിക്കുന്നുമുണ്ട്. അങ്ങനെ ആകെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു 2 മണിക്കൂർ നമുക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ, നമ്മൾ ഒരു എക്സ്പെരിമെൻ്റൽ സിനിമ ആസ്വദിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കാൻ പറ്റിയ മികച്ച ഒരു സിനിമ അനുഭവം തന്നെയായിരിക്കും ഇത്. നിങ്ങൾ ഈ സിനിമ കണ്ട ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ എങ്ങനെയായിരുന്നു അനുഭവപ്പെട്ടത് എന്ന് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഇതുപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് നമ്മൾക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബായ്.